ഇനിയും സമയം വൈകിയിട്ടില്ല. കോവിഡ് കേസുകൾ ഏറ്റവും ഉയർന്നു നിൽക്കുമ്പോഴുള്ള ഇന്നത്തെ സർവകക്ഷിയോഗം ഏറെ നിർണായകമാകും. ലോക്ക്ഡൗൺ വേണമോ വേണ്ടയോ എന്ന ചർച്ചകൾ നടക്കുമ്പോൾ അനുകൂലിച്ചും പ്രതികൂലിച്ചും വാദങ്ങൾ. നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ കോവിഡ് വ്യാപനം ഏറ്റവും ഉയർന്ന അവസ്ഥയിലാണ്. ഇപ്പോഴും കേരളം പിടിവിട്ടിട്ടില്ല. ഇനിയെങ്കിലും നിയന്ത്രിച്ചാൽ പിടിച്ചു നിർത്താൻ സാധിക്കും. ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്നത്തെ സർവകക്ഷിയോഗം നടക്കുന്നത്. ലോക്ക്ഡൗൺ വേണമോ വേണ്ടയോ എന്ന ചോദ്യമാണ് ഇപ്പോൾ എവിടെയും നടക്കുന്നത്. സംസ്ഥാനത്ത് സമ്പൂർണ്ണ ലോക്ക്ഡൗൺ ഒഴിവാക്കി പകരം ഓരോ പ്രദേശത്തും രോഗവ്യാപനത്തിന്റെ തോതനുസരിച്ച് മൈക്രോ ലോക്ക്ഡൗൺ ഏർപ്പെടുത്താനും വാരാന്ത്യ കർഫ്യൂ തുടരാനുമാണ് സാധ്യത. ലോക്ക്ഡൌണിലൂടെ പൂർണ്ണമായും അടച്ചിടുന്നത് വലിയ തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലിൽ കടുത്ത നിയന്ത്രണങ്ങളാകും ഇനി ഉണ്ടാവുക. ഇന്ന് ചേരുന്ന സർവകക്ഷിയോഗം വളരെ നിർണായകമാണ്. ലോക്ക്ഡൌൺ ഒഴിവാക്കിയുള്ള പ്രതിരോധ നടപടിയോട് കോൺഗ്രസ് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. കടുത്ത നിയന്ത്രണങ്ങൾ വേണമെന്നതാണ് ഇടതുമുന്നണിയുടെ അഭിപ്രായമെങ്കിലും പൂർണ്ണമായ അടച്ചിടലിനോട് LDFഉം യോജിക്കില്ല. ഈ സാഹചര്യത്തിൽ നിയന്ത്രണങ്ങൾ ഏതു രീതിയിൽ വേണമെന്നത് ചർച്ച ചെയ്യാനും പ്രതിരോധ നടപടികൾ ഊർജിതമാക്കാനുമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സർവകക്ഷി യോഗം വിളിച്ചത്. കോവിഡ് ബാധിച്ചു തുടങ്ങിയ കഴിഞ്ഞ വർഷം ഏപ്രിലെ സ്ഥിതിയല്ല ഇക്കൊല്ലം ഏപ്രിലേത്. അന്ന് ആശുപത്രിയിൽ കിടക്കകൾ, വെന്റിലേറ്റർ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ, ഓക്സിജൻ ലഭ്യത, കോവിഡ് പ്രോട്ടോകോൾ എന്നിങ്ങനെ നടപ്പാക്കണം എന്നിവയിൽ മുന്നൊരുക്കങ്ങളോ ധാരണയോ ഉണ്ടായിരുന്നില്ല. ഇന്ന് അതല്ല സ്ഥിതി. ഏത് സാഹചര്യവും നേരിടാൻ സംസ്ഥാനം സജ്ജമായതിനാൽ അടച്ചിടൽ ഒഴിവാക്കണമെന്ന വിലയിരുത്തലാണ് ഇതുവരെ ഉള്ളത്. അതേസമയം സംസ്ഥാനത്ത് കോവിഡ് വ്യാപനം രൂക്ഷമായ സാഹചര്യത്തിൽ സർക്കാർ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ കർശനമായി നടപ്പിലാക്കുകയാണ് പോലീസ്. വരും ദിവസങ്ങളിലും കൂടുതൽ ഉദ്യോഗസ്ഥരെ വിന്യസിച്ച് നിയന്ത്രണങ്ങൾ നടപ്പിലാക്കാനാണ് തീരുമാനം. ഇതുവരെ ബോധവൽക്കരണത്തിനാണ് പ്രാധാന്യം നൽകിയതെങ്കിൽ ഇനി പിഴയും നിയമ നടപടികളും കൈക്കൊള്ളാനാണ് തീരുമാനം. കോവിഡുമായി ബന്ധപ്പെട്ട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വ്യാജ പ്രചരണം നടത്തുന്നതിനെതിരെയും നടപടി കർശനമാക്കും. സേനയിലെ 90% ഉദ്യോഗസ്ഥരെയും പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കും. പോലീസ് സ്റ്റേഷനുകളിലെ ക്രമസമാന വിഭാഗം SIയുടെ നേതൃത്വത്തിലായിരിക്കും നിയന്ത്രണങ്ങൾ നടപ്പിലാക്കുക. ലോക്കൽ പോലീസിനെ കൂടാതെ സ്പെഷ്യൽ യൂണിറ്റിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരെയും പ്രതിരോധ നിയന്ത്രണ പ്രവർത്തനങ്ങൾക്ക് വിന്യസിക്കും. മുഖാവരണം ധരിക്കാത്തവർക്കെതിരെയും കോവിഡ് നിയന്ത്രണങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെയും പിഴ ഈടാക്കുന്നതിനോടൊപ്പം ദുരന്ത നിവാരണ നിയന്ത്രണ നിയമം, പോലീസ് നിയമം എന്നിവ പ്രകാരം കേസും എടുക്കും. ശരിയായി മുഖാവരണം ധരിക്കാത്തവർക്കെതിരെയും നടപടിയെടുക്കും. ശനിയാഴ്ച 65 ലക്ഷം രൂപയാണ് പിഴയിനത്തിൽ പോലീസ് ഈടാക്കിയത്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വാസ്തവമല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് നിയന്ത്രിക്കാൻ സൈബർ പട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ട്. എല്ലാ ജില്ലാ ഹൈടെക് സെല്ലുകളിലും സാമൂഹ്യ മാധ്യമങ്ങൾ നിരീക്ഷിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംസ്ഥാന ഹൈടെക് സെല്ലും സൈബർ ഡോമും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വ്യാജ പ്രചാരണങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത. Oh.